കുറിച്ച് വെക്കുന്നില്ല കാണും. വെക്കലും വെച്ച് വെക്കണം. വെക്കാൻ പറ്റണ്ടേ? ആ അത് പക്ഷിക്കറിയാലോ നമ്മുടെ പ്രശ്നമാണ്. ഹൈദരാബാദ് പോകുമ്പോൾ വണ്ടി എടുത്തോ? ഹൈദരാബാദ് പോകുമ്പോൾ വണ്ടി എടുത്തോ? ഇവിടെ പറ്റി പോയി വരുന്നുണ്ട്. ചോറ് വരെ തിന്നിട്ടില്ല.
മൊബൈലിൻ്റെ മുമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കൂട് കൂട്ടാൻ പോയി വരുന്നത്. പിന്നെ ഒരു കൂട് കൂട്ടിയ സാധനം എന്നാണ് ചെമ്പോത്ത്. ചെമ്പോത്തിൻ്റെ കൂട്ട് ചെമ്പോത്ത് നേർക്ക് പോകില്ല. ആടെയാ കൂടെങ്കിൽ ചെമ്പോത്ത് ഇന്ത്യ കൂട്ടുക. അതിൻ്റെ കൂടെ കാണുന്നുണ്ട്. അതിൻ്റെ കൂടെ പോകുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് നോക്കി അല്ല കൂട് നമ്മൾ കണ്ടില്ല. അല്ല എന്നിട്ട് തേങ്ങ മോളെ ആ മൊബൈല് പിന്നെ കക്ഷികൾ പോയില്ലേ അങ്ങെടുത്തോ? മറന്നു മുളകി വെക്കാം.